മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്. സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു DYSPക്കെതിരെയാണ് ഗൗരവമായ പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാനിടയായ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് DYSP ഉൾക്കൊള്ളുന്ന കേസായതുകൊണ്ട് അവിടെയുള്ള ASPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. അതോടൊപ്പം DYSPയെ സസ്പെൻഡ് ചെയ്യുകയുമാണ്. ഇതൊരു ഗൗരവമായ സംഭവമായിട്ടാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമായ ഗൗരവത്തോടെ തന്നെ കേസ് അന്വേഷിക്കുന്ന നിലയുണ്ടാവും. ശബരിമലയിൽ ക്രമസമാധാനം തകർക്കാൻ വേണ്ടി നോക്കുന്ന ആളുകളുണ്ട്. ആ ക്രമസമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അതിൻ്റേതായ മണ്ണ് ഈ കേരളമല്ല എന്ന് കുറച്ച് നാളുകൾ കൊണ്ട് തിരിച്ചറിയുകയും ചെയ്യും. ഇപ്പോൾ ശാന്തമായി കാര്യങ്ങൾ അവിടെ പോകുന്നുണ്ട്. നല്ല നിലക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ നാടിൻ്റെ പൊതുവായ അവസ്ഥ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾ മനസ്സിലാക്കേണ്ടത് അവരീ നാടിൻ്റെ അവസ്ഥ തകർക്കാനുള്ള ശേഷിയിലെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് കേരളത്തിനും പുറത്ത് ചിലയിടത്ത് പയറ്റി തെളിഞ്ഞ കാര്യം ഈ മണ്ണിൽ തെളിയിച്ച് കളയാം എന്ന ധാരണയിൽ നിൽക്കേണ്ടതില്ല. ശബരിമലയിൽ പോലീസിൻ്റെ കയ്യിൽ തന്നെയാണ് നിയന്ത്രണം. പോലീസ് തന്നെ കാര്യങ്ങൾ നടത്തും. അതിനെപ്പറ്റി പോലീസിന് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ക്രമസമാധാന പ്രശ്നം ശബരിമലയിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ശബരിമല എന്ന് പറയുന്നത് ആ സന്നിധാനം ശാന്തമായി നിൽക്കേണ്ട ഒരു സ്ഥലമാണ്. ആ ശാന്തിക്ക് എന്തെങ്കിലും വിഘ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ വിഘ്നം മാറ്റുന്നതിന് മാത്രമേ പോലീസ് ശ്രമിക്കുകയുള്ളൂ. മറ്റു കാര്യങ്ങൾ പോലീസല്ല ചെയ്യേണ്ടത്. മാധ്യമപ്രവർത്തകരെ തല്ലിയത് പോലീസല്ല. നേരത്തെ മാധ്യമപ്രവർത്തകരെ തല്ലിയത് ഈ പറയുന്ന വിഭാഗമായിരുന്നു. വലിയ ഗുരുതരമായ ആക്രമണം അവർ കേൾക്കേണ്ടി വന്നിരുന്നു. അത് പോലീസ് ചെയ്തതല്ല. അതെ, അത് കൃത്യമായി ഇത്തരം ശ്രമങ്ങൾക്ക് വേണ്ടിയാണ്. ഈ പറയുന്ന നാടിൻ്റെ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ ശ്രമമാണ്. ആ ശ്രമം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കും ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നുള്ള ഒരു പ്രത്യേകത. അത് ഏതായാലും ആ ശക്തികളുടെ ശ്രമം വിജയിക്കാനല്ല പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകർക്ക് ഇന്നും അവിടെ നിന്നും ഇന്നത്തെ കാര്യം എന്താണെന്ന് അറിയട്ടെ.